മകന്റെ കാര്യം അറിയണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്കൊരു മെസ്സേജ് വന്നിട്ടുള്ളത്. ആരാണെന്ന് വിളിച്ച് നോക്കാം. ഹലോ, ഇത് ആ മനസ്സിലായല്ലോ. ഞാൻ ഇച്ചിരി ടോണൊക്കെ മാറ്റി പറഞ്ഞിട്ട് കണ്ടുപിടിച്ചോളന്നല്ലോ. എന്തോട് വിശേഷമൊക്കെ? വിശേഷമൊക്കെ അവിടെ എന്താ വല്ലാത്ത സൗണ്ടൊക്കെ കേക്കുന്നേ? ആ അതാണ് ഒത്തിരി സൗണ്ട് പോലൊക്കെ കേൾക്കുന്നത്. അത് ടി വി വർക്ക്ഷോപ്പോ? അപ്പൊ അതിന്റെ സൗണ്ട് ആയിരിക്കും വലിയ സൗണ്ട് പോലെ കേൾക്കുന്നുണ്ട്. പിന്നെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? ഇത്രയും എനിക്ക് ഇത്രയും എന്നെ വിളിച്ച് സ്നേഹിക്കുന്ന അമ്മമാരവിടെ ഉണ്ടായിട്ട് എനിക്ക് ഇതുവരെ ഒന്ന് ആൻഡമാനി വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതാണ് എന്റെ ഒരു വിഷമം. അങ്ങനെ എന്നാ ഡേറ്റ് ഓഫ് ബർത്ത് പറ? മോന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 1988 May 6. സമയം രാത്രി 10:45. പൂരാട നക്ഷത്രം? വെള്ളിയാഴ്ച ദിവസം, May 23. അമ്മേ, അമ്മയ്ക്ക് അറിയാമെന്ന് തോന്നുന്നു അമ്മ മോനെ ഏഴര ശനി കാലമായിരുന്നു. കുറേയേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു പീരീഡ് ഒക്കെ ആയിരുന്നു. അതൊക്കെ ഇങ്ങനെ മാറി മാറി വരികയാണ്. ഇപ്പോഴേ ശനിദശയിൽ, അല്ല രാഹുർദശയിൽ ശനിയുടെ അപഹാരം നടക്കുകയാണമ്മേ. അപ്പൊ അതിൻ്റെതായ കുറെ തടസ്സങ്ങൾ ഉണ്ടാവും. പക്ഷെ മാറും അമ്മേ, ഇപ്പം കുറച്ചുകൂടി കാലം അനുകൂലമായിട്ട് വരാൻ വേണ്ടി പോകുന്ന ഒരു സമയമാണ് നടക്കുന്നത്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി മോനോട് പറയുക. അമ്മ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു കുറച്ചു കാലം ഈ ജോലിയൊക്കെ നല്ലതായിട്ട് മതി എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടും ഉണ്ടാവും. പിന്നെ കൊറേ നാള് ഞാൻ പറഞ്ഞില്ലേ ഏഴരശനി കാലമായിരുന്നു. അപ്പൊ അന്ന് നടന്നില്ല എന്ന് അമ്മയ്ക്ക് വിഷമം ഉണ്ടെങ്കിലും കുറച്ചുകൂടെ നല്ലത് നടക്കാൻ വേണ്ടി ആയിരിക്കാം അന്ന് നടക്കാതിരുന്നത് എന്ന് ചിന്തിക്കുക. അപ്പൊ നമുക്ക് 2023 ഡിസംബർ മാസം 3-ാം തീയതിക്ക് ശേഷം കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ഒരു സമയം വരുന്നുണ്ടമ്മേ. അപ്പൊ നമുക്ക് ആലോചനകൾ ഇപ്പം നടത്താം, അതിനുശേഷം അങ്ങോട്ടാണ് കൂടുതൽ നല്ലതെന്ന് വെച്ചാൽ അമ്മ December 4 നടക്കുമെന്നല്ല കരുതേണ്ടത്. പിന്നെ അങ്ങോട്ടാണ് കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ഒരു സമയം. പക്ഷെ മോനെ സംബന്ധിച്ച് നല്ലൊരു ആലോചനയും നല്ലൊരു പെൺകുട്ടിയുടെ ജാതകവും ഒക്കെ വരികയും നടത്താനും ഒക്കെ സാധിക്കും. ശുദ്ധജാതകമാണ് കൂടുതൽ നല്ലത്. വലിയ പാപദോഷം. പിന്നെ ചിലർ വേണമെങ്കിൽ 2 ചൊവ്വയുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട, കാരണം ഈ ജ്യോതിഷികളുടെ ഇടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉള്ളത് കൊണ്ട് അവർ അപ്രകാരം പറയും. ആ പാപദോഷമുള്ളത്. പിന്നെ അമ്മേ, ഞാൻ അമ്മയുടെ അടുത്തൊരു കാര്യം പറയുന്നത്, നമ്മളും ഏജും പ്രായം കൂടെ ഒന്ന് നോക്കണം അമ്മേ. നമ്മളൊത്തിരി പ്രായം കടന്നു പോയിട്ട് പിന്നീട് നമ്മൾ ജാതകത്തിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നതും ഒരു അബദ്ധമാണ് ഇല്ലേ അമ്മേ? എനിക്കങ്ങനെ വിശ്വാസം, എനിക്ക് മക്കൾക്കും വിശ്വാസം. പക്ഷേ ഈ പെണ്ണിന്റെ വീട്ടുകാരായി ഇത് നോക്കുന്നത്? അല്ല, പെണ്ണിന്റെ വീട്ടുകാർ നോക്കിക്കോട്ടെ, അവരുടെ ഒരു വിശ്വാസത്തിൽ അവർ നോക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇതിനകത്ത് ഇഷ്യൂ എന്താന്ന് വെച്ചാൽ പെണ്ണിന്റെ വീട്ടുകാരും നമ്മളും കൂടെ നോക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നം ഉണ്ടമ്മേ. കാരണം നമ്മൾ നോക്കുമ്പോ കൊള്ളാന്ന് പറയും, പെണ്ണിന്റെ വീട്ടുകാർ നോക്കുമ്പോ കൊള്ളില്ല എന്ന് പറയും. മതി അമ്മേ. അപ്പൊ December 3 ശേഷം കുറച്ചുകൂടി മകനെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമായിട്ടുള്ള ഒരു സമയം വരുന്നുണ്ടമ്മേ. ഇപ്പോ ജോലിയിൽ കുറച്ചൊരു കോംപ്ലിക്കേഷനും കുറച്ച് ടെൻഷൻസും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പീരീഡ് ആണമ്മേ. പക്ഷെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയണം, അവന് നല്ല രീതിയിൽ പോകാനും നല്ല പ്രയോജനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ജാതകമാണ് അങ്ങനത്തെ ഒരു പയ്യനാണ്. അമ്മ ആശങ്കപ്പെടുകയൊന്നും വേണ്ട, ഇപ്പോഴത്തെ ഒരു ടൈമിന്റെ കുറച്ച് പ്രശ്നമുണ്ട്, പക്ഷെ അത് മാറും കേട്ടാ. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്ക്, ടെൻഷനൊന്നും അടിക്കണ്ട, അമ്മ ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെച്ചേക്കട്ടെ. ശരി അമ്മ, ഓക്കെ. അത്യാവശ്യമായിട്ടൊന്ന് വിളിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും മെസ്സേജ് വന്നിട്ടുണ്ട്. ആരാണെന്ന് വിളിച്ച് സംസാരിക്കാം. ഹലോ, നമസ്കാരം. ടി വി ഒന്ന് ഓഫ് ആക്കാമോ? ടി വി വെച്ചിട്ടുണ്ടോ അവിടെ? അവിടെ ടി വി വെച്ചിട്ടുണ്ടോ?
സൂര്യ ടി വി വഴക്കൊന്നും പറയല്ലേ. ഹലോ, സൂര്യ ടി വിന്ന് ഹരി പത്രനാപുരം. ഹലോ, വെച്ചിട്ട് പോകല്ലേ? അവിടെ ടി വി വെച്ചിട്ടുണ്ടോന്നാ ഞാൻ ചോദിച്ചേ. ഭയങ്കര സൗണ്ട്. ഓഫീസിലെ സൗണ്ടാ. തിരക്കാണോ? പിന്നെ വിളിച്ചാൽ മതിയോ? അതോ ഇപ്പൊ സംസാരിക്കുന്നോ? ശരി, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറയൂ. സമയം? രാത്രി 10:55. അശ്വതി നക്ഷത്രം, ശനിയാഴ്ച ദിവസം. മേഡം 7-ാം തീയതി. മോൻ മകനാണോ? ചേച്ചി, മകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ചൊവ്വാദശയായിരുന്നു. മാത്രമല്ല അതിൽ രാഹുവിൻ്റെ അപഹാരമൊക്കെ നടക്കുന്ന ടൈമായിരുന്നു. കണ്ടകശനി ആയിരുന്നു. ജോലിയൊന്നും ഇല്ലാതെ നിൽക്കേണ്ടുന്നത് പോലത്തെ ഒരു പീരീഡൊക്കെയാണ് ഇപ്പം നടന്നു വന്നത്. അതൊക്കെ ഇപ്പോൾ ഒന്ന് മാറാൻ വേണ്ടി പോവാണ് ചേച്ചി. നല്ല തടസ്സങ്ങളുടെ പീരീഡായിരുന്നു. വെറുതെ നടക്കേണ്ടത് പോലും തടസ്സപ്പെട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന പീരീഡായിരുന്നു. ദാറടി എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ വരെ വന്നിട്ട് കാര്യങ്ങൾ തട്ടിമാറി പോകുന്ന മാതിരി പോകുന്ന ടൈമായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഒന്ന് മാറാൻ വേണ്ടി പോവാണ്. ട്രൈ ചെയ്തോളാം. പറയാം. ഇപ്പം അവന് ശരിക്കും ജോലി ഇല്ലാതെ നിൽക്കുകയാണോ? ഇപ്പൊ അവന് ജോലി ഇല്ലാണ്ട് നിൽക്കുകയാണോ? ഇപ്പൊ ജോലി ഉണ്ട്, പക്ഷെ അതൊരു പോരാ. പോരാ. ശരി, അപ്പൊ കുറച്ചുകൂടി നല്ല, ശരിക്കും ഇപ്പൊ വരുമാനം പോലും മുട്ടി നിൽക്കേണ്ട ഒരു സമയമാണ്. കുറച്ചുകൂടി നല്ലൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ പറ, അവന് നല്ലൊരു ജോലി കിട്ടാനൊക്കെ സാധ്യതയുള്ള ആളാണ്. ഇപ്പൊ ഇത്തിരി മാനസികമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാവും, കാരണം ആഗ്രഹിക്കുന്നത് പോലൊന്നും നടക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു ടെൻഷനും അതുപോലെയുള്ള ചില കുറച്ച് സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടാവാനിടയുള്ള ഒരു പീരീഡാണ്. പക്ഷെ അവനോട് മനസ്സുകൊണ്ട് പതരണ്ടെന്ന് പറ, ഉറപ്പായിട്ട് നല്ലൊരു ജോലി കിട്ടും. നല്ല രീതിയിൽ പോകാൻ കഴിയുന്ന പയ്യനാണ് ചേച്ചി. നല്ല, ഒന്നും കേൾക്കുന്നില്ലേ? അതായത് അവന് നല്ല ജോലി കിട്ടുകയും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നൊരു പയ്യനാണ് എന്ന് പറഞ്ഞതാ. ആ, ഞാനതാ പറഞ്ഞത്. ഇപ്പൊ മാനസികമായിട്ട് അവനിപ്പോ പ്രശ്നം ഉണ്ടാവും, ടെൻഷൻ വരും. അതെന്താച്ചാല് അവനെയും ഒന്നാമത് ഈ ജോലിയിൽ വല്ലാണ്ട് ഒരു പ്രഷറുണ്ട്. അതിനനുസരിച്ചുള്ളൊരു ഇൻകം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. മറ്റൊരു ഓപ്ഷന് വേണ്ടി ട്രൈ ചെയ്തിട്ട് അതൊന്നും നടക്കുന്നില്ല. വരുന്നതെല്ലാം കയ്യിൽ വന്നിട്ട് തട്ടിപ്പോ. അപ്പൊ പുള്ളിക്ക് അങ്ങ് വയലൻസും ഭയങ്കര ഒരു എന്തോ പോലെയും വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആകുക, അങ്ങനത്തെ കുറച്ച് കുറെ കാര്യങ്ങൾ ഇപ്പൊ ഉണ്ടാവും. പക്ഷെ അവന് നല്ല ജോലി കിട്ടും ചേച്ചി. 2024 കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ഒരു വർഷമാകാനാണ് സാധ്യത. നമ്മൾ നല്ല സപ്പോർട്ടൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുക കേട്ടോ. അല്ല, ടെൻഷൻ എന്തോ. ഓക്കെ, പറഞ്ഞു. 8-2-61. സമയം ഒന്ന് പറയാവോ. ഉച്ചയ്ക്കാണോ? വിശാഖ നക്ഷത്രം ചേച്ചി. ബുധനാഴ്ച ദിവസം, മകര 26-ാം തീയതി. അത് തന്നെയാ. കണ്ടകശനി ഒക്കെ ആയിരുന്നു കേട്ടോ. മാത്രമല്ല ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു ദശാസന്ധിയും ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള പീരീഡായിരുന്നു. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു ധൈര്യം കൊണ്ട് അങ്ങ് പോവാ. അങ്ങനെ തന്നെ പോണം, വളരെ പോസിറ്റീവായിട്ട് തന്നെ പോണം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ തന്നെ കുറെ സ്ട്രഗിളൊക്കെ ചെയ്ത് സ്വന്തം കാലിലൊക്കെ നിന്ന് അങ്ങനെ വന്ന ജാതകമൊക്കെയാണ്. ഇടവലഗ്നാണ്. ഇടവലഗ്നത്തിന്റെ ബലം പോലും ത്യാഗി ക്ലേശസഖ ക്ഷമി പ്രതിലഭക്തോട് സ്ഥല കർഷകം എന്നൊക്കെ പറഞ്ഞിട്ട് പദ്യമുണ്ട്. നല്ല എന്ത് ടെൻഷനും എന്ത് പ്രതിസന്ധി വന്നാലും അതിനെല്ലാം ഓവർകം ചെയ്ത് പോകാനുള്ള നല്ല കപ്പാസിറ്റി ഒക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എന്ത് പറയാൻ, ഞാൻ ധൈര്യമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവാ. ആരോഗ്യം ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞാട്ടെ. അല്ല, ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞേ. 2-55 വെളുപ്പിനെ അല്ലേ. ആയില്യം നക്ഷത്രം അല്ലേ. അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. കന്നി 17-ാം തീയതി. ഈ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ കണ്ടകശനി ആയിരുന്നു അമ്മേ. മൂന്ന് പേർക്കും അതിലൊരു മാറ്റം ഇപ്പൊ വരാൻ വേണ്ടി പോകുന്നുണ്ട്. മോക്കും അങ്ങനെ തന്നെ ആയിരുന്നു. കുറച്ചൊരു മാനസിക സമ്മർദ്ദം ഉണ്ടാവേണ്ടുന്ന പീരീഡ് ആയിരുന്നു. ഇപ്പോഴും ഉണ്ട്. ചന്ദ്രദിശയിൽ രാഹുവിൻ്റെ അപഹാരമാണ്. ഒരു ഒരു സുഖകരമല്ലാത്തൊരു രീതി വരും.
പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറയുക. അമ്മേ, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ഒന്ന് പോകുന്നത് നല്ലതാ എല്ലാവർക്കും വേണ്ടി. ശരി, അല്ല ശ്രീകൃഷ്ണന്റെ ഉണ്ടെങ്കിൽ ഉപദേവതയായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി ഒരു തുളസിമാല അർച്ചനയും നെയ്വിളൊക്കെ നടത്തിക്കോ. അതെ, അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, ഒരു വ്യാഴാഴ്ച ദിവസം വീതം ചെയ്യാമേ, മാസത്തിൽ മതി, ദിവസം വേണ്ട. ആ ഓക്കെ. മകന്റെ കാര്യം അറിയണമെന്ന് പറഞ്ഞിട്ട് ഒരു അമ്മ വീണ്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്, അമ്മേനെ വിളിച്ചിട്ടൊന്ന് സംസാരിക്കാം. ഹലോ, ഹലോ, നമസ്കാരം. ഹലോ, ഹലോ, കേൾക്കുന്നുണ്ടോ? ദൂരം മാറ്റി പറയാനും പറ്റത്തില്ല ദൈവമേ. അയ്യോ, എനിക്ക് വേഗം മനസ്സിലായി. ഞാൻ എന്തുകൊണ്ട് വിശേഷമൊക്കെ? എന്തിന്? ധൈര്യമായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ. 27/11/93. സമയം? സമയം വൈകിട്ട് 5:59. 5:59 പി എം. ഭരണി? അതെ. ആ, ശനിയാഴ്ച ദിവസം വൃശ്ചികം 12. ഇത് ആരുടെ മോളുടെ ആണോ? മോന്റെ. ചേച്ചിയുടെ മോന്റെയോ? അതെ. ആ ഓക്കെ. മോനെ, ഇപ്പോ കണ്ടകശനി സമയമായിരുന്നു, മാത്രമല്ല ചൊവ്വാദശകാലവും ആയിരുന്നു. ജോലിയുടെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന പീരീഡാണ്, കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടുന്ന സമയം. പക്ഷെ അത് മാറാൻ വേണ്ടി കൂടെ പോവുകയാണ് കേട്ടോ. കുറെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു പീരീഡായിരുന്നു ചേച്ചി. കയ്യിൽ വരെ വന്നിട്ടൊക്കെ കാര്യങ്ങൾ മാറിപ്പോവുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയും കുറെ പ്രതിസന്ധികളിലേക്ക് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പീരീഡായിരുന്നു. അപ്പൊ അതൊക്കെ ചെറുതായിട്ട് ഒന്ന് മാറി കുറച്ചുകൂടി അനുയോജ്യമായിട്ടുള്ള ഒരു സമയത്തിലേക്ക് വരാൻ വേണ്ടി പോവാണ്. എന്തു ചേച്ചി അവിടെ ഭയങ്കര സൗണ്ട്? ഹലോ, എന്താണ് ഫോൺ കംപ്ലൈന്റ്? സൗണ്ട് ആ നിലത്ത് വീണാണ് ഫോൺ. ഇപ്പൊ കേൾക്കാം. അപ്പൊ അങ്ങനത്തെ വളരെ മോശമായിട്ടുള്ള ഒരു പീരീഡ് ആയിരുന്നു, അത് മാറുകയാണ്. കുറച്ചുകൂടി അനുയോജ്യമായ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വരും. ജോലി കിട്ടും, പക്ഷെ നല്ല തടസ്സം വന്നേ കിട്ടും. ഇപ്പം നല്ല സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ് ചേച്ചി. അവനത് മാനസികമായിട്ട് ഭയങ്കരമായിട്ടൊരു വിമ്മിഷ്ടം ഉണ്ടാവും. അവൻ ആഗ്രഹിക്കുന്ന പോലെ നടക്കുന്നില്ല, ഒന്നും ആവുന്നില്ല, കൂടെ ഉള്ളവർക്കെല്ലാം ആയി, എനിക്ക് മാത്രം ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള മാനസിക. ചേച്ചി സ്പീക്കറിൽ ഇടുന്നുണ്ടോ ഇടയ്ക്കിടയ്ക്ക്? പിന്നെന്താ പ്രശ്നം? അപ്പൊ അങ്ങനെ ചേച്ചി സ്പീക്കറിൽ ഇട്ടേക്കുവാണോ? മാറ്റ് കേട്ടോ. അങ്ങനത്തെ ഒരു തടസ്സങ്ങളുള്ള ഒരു സമയമാണ്, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകേണ്ട സമയമായിരുന്നു. അതൊന്ന് മാറാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. മോനോട് ടെൻഷൻ അടിക്കണ്ട എന്ന് പറ. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ടൈം അല്ലേ ചേച്ചി. ചേച്ചി ഇങ്ങോട്ട് എന്നോട് ജോലി എന്ന് കിട്ടും എന്ന് ചോദിച്ചിട്ടല്ലോ ഞാൻ അങ്ങോട്ടല്ലേ ചേച്ചിയോട് പറഞ്ഞത് ജോലിയുടെ കാര്യമാണ് അവന്റെ പ്രശ്നം തടസ്സമെന്ന്. അപ്പൊ പിന്നെ അത് അങ്ങനെ സംഭവിക്കേണ്ട സമയമാണ് എന്നുള്ളത് കൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് ചോദിച്ചത്? അതേ ഞാൻ തന്നെ പറയുന്നു, അവന് ജോലി കിട്ടും. അത് ചേച്ചി അവനോട് ഉറപ്പിച്ച് അങ്ങോട്ട് പറയുക, ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുക. ഇനി എന്താ ചേച്ചിക്ക് അടുത്തത്? 1/1/1998. ചേച്ചി എന്താ പതിയെ പറയുന്നേ? 1/1/1998. സമയം? സമയം 6:21 രാവിലെ. 6:21 AM ചേച്ചി. തിരുവോണം? തിരുവോണം വ്യാഴാഴ്ച ദിവസം, തനു 17-ാം തീയതി. ആ ചേച്ചി, അവനും ഈ പറഞ്ഞ പോലെ ഏഴരശനിയിലെ ജന്മശനി കാലമൊക്കെ ആയിരുന്നു, അതൊന്ന് മാറുകയാണേ. പുറത്തേക്ക് പോകാനുള്ള പരിപാടി വല്ലതും നോക്കുന്നുണ്ടോ? ഇപ്പൊ അങ്ങനെ ഒരു സാധ്യത വരുന്ന ഒരു ടൈമാണ് ചേച്ചി. എന്തായാലും ട്രൈ ചെയ്യാൻ വേണ്ടി പറയുക, അവൻ അത്തരത്തിലുള്ള ഒരു സാധ്യതയിലേക്ക് വരും. അവനും ട്രൈ ചെയ്യുന്നുണ്ട്, പലരോടും ചോദിക്കുന്നുണ്ട്. പക്ഷെ നടക്കും ചേച്ചി. മൂത്ത ആൾക്ക് കണ്ടകശനിയും ഇളയ ആൾക്ക് ഏഴരശനിയും ആയിരുന്നു. അതിൽ ഏറ്റവും കാഠിന്യമുള്ള സമയം ഇപ്പൊ തീർന്നു വരികയാണ്. ദശാപകാര കാലങ്ങളിലും ചെറിയ മാറ്റങ്ങളും പ്രയോജനകരമായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കാനൊക്കെ കഴിയുന്ന രീതികളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ മനസ്സുകൊണ്ട് പതറാതെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. ഓക്കെ. ഇന്നത്തെ ജ്യോതിഷവിചാരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷവിചാരത്തിലേക്ക് നിങ്ങൾക്ക് കത്തുകൾ അയക്കാം. കത്തുകളിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒപ്പം സംശയങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാം. കത്തുകളിൽ ഫോൺ നമ്പർ വയ്ക്കാൻ മറക്കേണ്ട. വാട്സപ്പിലൂടെയും നിങ്ങൾക്ക് സംശയങ്ങൾ ഞങ്ങളോട് ചോദിക്കാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 9446133100. കത്തുകൾ അയക്കേണ്ട വിലാസം സൂര്യ ടി വി ഹെവൻലി പ്ലസ സിവിൽ ലൈൻ റോഡ് വാഴക്കാല, പിൻകോഡ് 6820021.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.